നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഒരു ഫാമിൽ വന്നതാണ്. കുറച്ച് പച്ചക്കറിയും കുറച്ച് ഫ്രൂട്ട്സും എല്ലാം പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു നല്ല എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമുക്ക് കണ്ടാലോ. അപ്പോൾ നമ്മളിവിടെ പൊട്ടറ്റോൻ്റെ ഫാമിലാണ് എത്തിയത്. ഇവിടെ പല സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇരിക്കുന്നത് പൊട്ടറ്റോ ഉണ്ടാക്കുന്ന ആ പറമ്പിലാണ്. അപ്പോൾ വെറൈറ്റി ഓഫ് പൊട്ടറ്റോ ഉണ്ട്, പല വിധത്തിലുള്ള. നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടോ, ഇത് കുറച്ച് ചെറിയ വെറൈറ്റിയാണ്, ഇങ്ങനെ കുഞ്ഞായിട്ടുള്ളത്. ഇതൊരു കുഞ്ഞായിട്ടുള്ള ഒരു വയലറ്റ് കളറിലുള്ള ഒരു പൊട്ടറ്റോ ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. കാണുന്നില്ലേ? ഇത് നമ്മൾ കുത്തി ഡിഗ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി അവർ ഫുൾ കുത്തി പുറത്തിട്ടതാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് പെറുക്കിയെടുത്ത് കൊണ്ടുപോകാം. സുഖം പരിപാടി. നമ്മൾ ഉണ്ടാക്കൊന്നും വേണ്ട. ആരോ നട്ടിട്ട് ആരോ വന്ന് പറിക്കുന്നു. എന്തായാലും നല്ല രസമുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഒരു റെഡ് വെറൈറ്റി ആട്ടോ. ഇത് കുറച്ചും കൂടെ നന്നായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് നമുക്ക് കുറച്ച് എടുക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിനോണ്ടാണ്, ഈ ഒരു വലുതുകൊണ്ടാണ് ഡിഗ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. കണ്ടോ, ഡിഗ് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും നമ്മളൊരു ബാഗ് വാങ്ങിക്കും. അപ്പോൾ ആ ബാഗിൽ നിറയെ നമുക്ക് ഇട്ടുകൊണ്ട് പോവാം. പൈസ കൊടുക്കണം കേട്ടോ, പേ ചെയ്യണം. അപ്പം ഈ ഒരു ബാഗിന് $20. അപ്പോൾ നമുക്ക് എത്ര വലിയ ബാഗും എത്ര ചെറിയ ബാഗും ഒക്കെ ഉണ്ട് കേട്ടോ. വെറൈറ്റി ഓഫ് ബാഗ്സ് ഉണ്ട്. നിങ്ങൾക്ക് വേണ്ട സാധനം നിങ്ങൾ വന്നിട്ട് വാങ്ങിച്ചിട്ട് പോവാം. പക്ഷെ ഒരു രസമാണ്. കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പം അവരും എൻജോയ് ചെയ്യും, കൂടെ നമ്മളും എൻജോയ് ചെയ്യും. ഈ ഉരുളക്കിഴങ്ങ് ഒരു സാധാരണ വെറൈറ്റിയാണ്, എപ്പോഴും കാണുന്ന ഒരു വെറൈറ്റിയാണ്. ഇനിയിപ്പോൾ നമ്മളിവിടെ പ്ലം പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമുക്കിവിടെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. കണ്ടോ, നിറയെ പ്ലമ്മാണ്. ഇവിടെ നിന്ന് നമുക്കിങ്ങനെ പറിച്ചിട്ട് കഴിക്കാനും പറ്റും കേട്ടോ. ഞാൻ നോക്കട്ടെ, ഒരു നല്ല മധുരമുള്ള പ്ലം നോക്കട്ടെ. തോന്നുന്നു നമുക്കിതൊന്ന് പറിച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം. നന്നായിട്ടൊന്ന് തുടയ്ക്കാം, എന്നിട്ട് കഴിക്കുക. അടിപൊളി, നല്ല മധുരമുണ്ട്, അടിപൊളിയാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ഇത് വേറൊരു വെറൈറ്റിയാണ്, യെല്ലോ കളറിൽ. ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന്. ഒന്ന് പറിച്ചിട്ട് ഇത് നല്ല പോലെ ഒന്ന് തുടയ്ക്കാം. വേറെ രക്ഷയില്ല, കഴുകാനൊന്നും പറ്റില്ല. നന്നായിട്ട് തുടച്ചിട്ട് കഴിച്ചു നോക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് മറ്റേതാണ് ഇഷ്ടമായത്. ഇത് അത്ര മധുരമില്ല, പക്ഷെ എന്നാലും ഓക്കെയാണ്. ഇതും വേറൊരു വെറൈറ്റിയാണ്. നമുക്ക് കഴിച്ചിട്ട് ഞാൻ ടേസ്റ്റ് പറഞ്ഞുതരാം. കണ്ടോ, റെഡ് കളറാണ് ഉള്ളിൽ. പക്ഷേ ടേസ്റ്റ് വൈസ് എനിക്ക് ഫസ്റ്റ് കഴിച്ചതാണ് ഇഷ്ടമായത്. അതാണ് കുറച്ചും കൂടി സ്വീറ്റ് ആയിട്ട്.
പ്ലമ്മിൻ്റെ അടുത്ത് നിന്ന് ഇപ്പം ബീട്രൂട്ടുള്ള സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ പറിക്കാൻ പോവാണ്. ബീട്രൂട്ട് പറിക്കുമ്പോണ്ടല്ലോ കുറച്ച് ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നീക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തടിയായിട്ടുള്ള സാധനം നമുക്ക് കിട്ടണമെങ്കിൽ, അതായത് വലുപ്പമുള്ള ബീട്രൂട്ട് കിട്ടണമെങ്കിൽ തണ്ട് കുറച്ച് നന്നായി വലുപ്പമുള്ളത് നോക്കി പറിക്കണം. നോക്കാം. കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ കിട്ടി. ഒരെണ്ണം കൂടെ ഉണ്ട് അവിടെ തന്നെ, നോക്കാം അതും കൂടെ. കുഴപ്പമില്ല. അതിന് കൂടെ ഒരു കുട്ടിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് സാരില്ല, അത് അതിൻ്റെ കുട്ടിയാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ അച്ഛൻ അമ്മ കുട്ടി. നമ്മൾ ആദ്യം ചെയ്ത പോലെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ഒരു ബാഗൊക്കെ വാങ്ങി പേ ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുക. പറഞ്ഞല്ലോ ആദ്യം തന്നെ. ഇനി നമുക്കിതൊന്ന് മുറിച്ചിട്ട് കവറിലേക്ക് ഇടാം. ഇതിൻ്റെ ഇല ഉണ്ടല്ലോ വളരെ നല്ലതാണ്, പക്ഷേ ഈ ഒരു ഇല വലിയ സുഖം തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇല എടുക്കില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ ഇല ഉപേക്ഷിച്ച് പോവുകയാണ് ഇവിടെ തന്നെ. അപ്പോൾ ഞാനത് ഇത് മാത്രം എടുക്കാം. ഒരു കുട്ടിയുണ്ട്, അതും വെറുതെ വിടണ്ട. അയ്യോ, വലിയ ഒരെണ്ണം കണ്ടെത്തിയിട്ടുണ്ട്. അതൊന്ന് പിടിച്ച് പറിച്ച് നോക്കാം. പൂമ്പാറ്റയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, കണ്ടോ? ഇത് രസമല്ലേ, വൈറ്റ് പൂമ്പാറ്റ. ഓക്കെ, നമുക്കിനി പറിക്കാൻ പോവാണേ. അടിപൊളി, സന്തോഷമായി. ഇതുണ്ടോ, സൂപ്പറല്ലേ? അപ്പം നമ്മളിങ്ങനെ നടന്ന് ഉള്ളിയുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഉള്ളിനെ പുറത്തെടുക്കാം. നമ്മളിവിടെ പറിക്കാൻ പോകുന്നത് ഈ കവറുണ്ട് കേട്ടോ. കവറൊന്ന് പൊട്ടിക്കാം, അപ്പോഴാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. കണ്ടോ? ഇത് ജസ്റ്റ് ഇത് സ്വീറ്റ് ഓണിയൻ ആണേ. ഓക്കെ, നമുക്കിതിനി ജസ്റ്റ് എടുക്കാനേ ഉള്ളൂ. അവർ ഇതിൻ്റെ മുകളിൽ വരുന്ന ഗ്രാസൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എളുപ്പമാണ് നമുക്ക് എടുക്കാൻ. കണ്ടോ, നല്ലൊരു രസമാട്ടോ. ഇതൊരു എക്സ്പീരിയൻസ് ആണ്. ഇങ്ങനെ പറിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. ഇത്രയും ഓണിയനാണ് ഞാൻ പറിച്ചിരിക്കുന്നത്. അടിപൊളിയാട്ടോ. ക്ഷീണമായി. ഇപ്പോൾ കർഷകർക്കൊക്കെ എത്ര പണി കിട്ടില്ലേ, നമുക്ക് പറിക്കുന്നത് ഇത്ര ഇത്. പക്ഷെ എന്തായാലും ഭയങ്കര അടിപൊളിയാണ്. ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അടിപൊളി. അപ്പം അങ്ങനെ നമ്മൾ ഉരുളക്കിഴങ്ങും പ്ലമ്മും എന്താ പറയുക ഉള്ളിയും എല്ലാം പറിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ രാവിലെ വന്നു. രാവിലെ വരുമ്പോൾ അധികം വെയിലൊന്നുമില്ലല്ലോ, അപ്പം നല്ല സുഖമാണ്. നമുക്ക് ഒരു 10-11 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ച് വീട്ടിൽ പോവാം. അപ്പം അധികം വെയിലൊന്നും കൊള്ളേണ്ടി വരില്ല. അപ്പം നന്നായിട്ട് നമ്മൾ എല്ലാവരും എൻജോയ് ചെയ്തു. അപ്പം ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, ഈ കാണുന്നതൊക്കെ തക്കാളി ചെടികളാണ്. മൊത്തം ഈ ഒരു ഭാഗത്ത് മുഴുവൻ തക്കാളിയാണ്. പക്ഷെ ഞാൻ തക്കാളി എടുത്തിട്ടില്ല, കാരണം എൻ്റെ വീട്ടിൽ ഞാൻ തക്കാളി ഉണ്ടാക്കിയിട്ടുണ്ട്. കാണിക്കാം കേട്ടോ, അവസാനം ഞാൻ കാണിക്കാം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. എല്ലാ ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും ഉള്ളിയും എല്ലാം നല്ല പോലെ വാഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് ഒരു 3-4 തവണ വെള്ളത്തിൽ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ വെയിലത്ത് ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയതിൻ്റെ ശേഷം നമ്മളിത് തുടച്ചിട്ട് നല്ല ഡ്രൈ ആയിട്ട് നമ്മളിത് സൂക്ഷിച്ചാൽ നമുക്ക് കുറേ ദിവസത്തേക്ക് കിട്ടും. അപ്പോൾ നമുക്ക് പുറത്ത് പോയിട്ട് സാധനങ്ങൾ വാങ്ങേണ്ട ഈ സാധനങ്ങളൊന്നും വാങ്ങേണ്ട ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ എല്ലാ
എല്ലാം ഉണങ്ങാൻ ഒരു മണിക്കൂറോളം പുറത്തിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നല്ല വെയിലാണ്, നല്ല ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം നല്ലപോലെ ഡ്രൈ ആയി കിട്ടി. അപ്പോൾ ഇനി ഞാനിത് എല്ലാം സൂക്ഷിച്ച് വയ്ക്കാൻ പോവാണ്. തക്കാളി ഞാൻ വാങ്ങിയിട്ടില്ല, കാരണം ഞാൻ തന്നെ വീട്ടിൽ ഒരു കഷ്ണം തക്കാളി മുറിച്ചിട്ട് ഉണ്ടാക്കിയ തക്കാളി ആട്ടോ നിങ്ങളിത് കാണുന്നത്. അപ്പം കുറേ തക്കാളി കിട്ടി, വിചാരിക്കാതെ കിട്ടിയ തക്കാളിയാണ്. അപ്പം ഒരുപാട് സന്തോഷമായി. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവരോടും ബൈ.